dari mana? Ini cuma ini. Ia ada kerana begalonda kerana. Ia ada begalonda kerana. Sare? Mana? Jadi mana beri kerana akhirnya orang terak kuat orang sare. Akhirnya terak kuat tu. Hu, yang ikut wahyu orang director yang dia korang tension. Orang sinema beri kerana ini putih orang kita nak orang war teruk. Nama orang press mula wadri pikir. Ini kebanyakan orang tension beri cikari kerana putih padan orang ini kerana ikut kothi atau director yang beri. Orang patut di persing korang itu. Orang orang kita cerita tentang apa? Sare? Banyak begalonda. Dah banding kerana begalonda kan tu. Orang kita kerja kerja. Kerana dengan kami ni kerana kita kerja jeli walau. Alis sare beri kerana beri cakap ini pikir. Sare. Namaskaram. Manusia lah. Ibadat sinema ada macam shooting kamp. Adi. Ah, entar mana? Entar superan. Ah, superan. Ah, entar tamu orang dikira. Entar, ni macam mimikri dal kerja sinema ni banyak macam chance sana. Nairite baru patut pergi. Shooting ini entar macam pendek patut dilihat. Entar buat macam pendek orang ni cerita lah chance elok kita entar ni. Pergi itu. Entar ugrana. Superan. Yeroh ini kangen ugrana itu lal kerja ni kau sium. Apo variety ni dikira ni entar pergi tadi ke chance sorupan entar. Sorupan. Tanya entar orang cium bunuh. Entar mimikri entar ni entar macam variety ada je yeroh. Variety. Entar buat lal kerja entar banyak risau. Isu mana? Entar buat lal orang entar pergi ni entar show entar ni. Lepas show entar. Entar ugrana kita orang ni kita kaji. Ugran setup kerjaan gula kita. Adik gula sana. Yeroh ini kerjaan gula kita nak kerja ni buying kerjaan. Variety nak kerja buying kerjaan. Enak sinema itu variety aneh. Variety matra cina tu kita nak ni. Karena jangan beli alat itu pernah ni. Variety guna matra nak guna diri manusia ni. Jangan orang skit itu rajin cie dah. Jangan pitya aja. Awal skit itu matra cie orang ada ida irna. Apa dinda enggana pinna pitya aja. Jangan orang kilum awal skit aja orang. Apa tu guna variety aneh lah. Jangan orang kilum orang skit aja orang. Aje orang. Adanya variety aneh. Okay. Tanya ugran sahre. Ugran setup aja. Aduh, tanpa ni aku tiriman ceri niu. Entah leh entah sinema kebeni tu. Tanpa ni aku ni interview yang mentiriman ceri kaya. Anak leh. Atau ni beri entah ni variety ceri yang pono. Nama mikir leh variety atau entah sarapan ni entah leh ni aku ceri. Entah leh ceri. Orang yang angin orang bismillah solala ni kaya tu istim. Thank you sir. Okay. Apo tanya ni beri tanya ki bismillah solala entah ni. Nama variety atau sarapan ni entah tu mikir ni ceri. Mimikri. Orang ni kaya mimikri bayang kristu anak. Mimikri kaya perutnya ceri kristu anak. Karena orang kaya kari bulal kaya anak. Abi entah ceri. Tanya beri entah ni ceri yang pono. Anak leh. Nama pergi orang ni. Nama glass cerita ta. Glass. Okay. Interested Kenapa? Orang Inggris ni interview ni tu. Interview. Ah, okay. Tanya orang mana pasti cium tu. Variety mana? Variety mana? Primula mana? Ah, primula kelas ni hehala, kalakar mana? Ni aku variety ada lo sound down untuk kampu unda. Ah, primula mana? Ni aku naudur pikir ana, uru train ni sabdam. Train ni sabdam. Orang ni variety ana. Okay, cium tu. Train ni sabdam. Walau ramai orang. Ini yang tanah panci yang bunuh tu. Ini variety. Variety. Nampak variety mana? Variety worth it. Orang ni sahaja semua orang ni nampak change dah. Okay. Prima luar eh. Aduh tu variety. Ini train dene. Orang ini limbu balik dene mula terkejar tutorial ini sabda mengenai ikim. Ini train? Betia sam. Irimbo balik terus boyal. Ah, ini betiasa. Ini betiasa tu awal lo. Itu tanjium. Tanjium. Okay, cedol. Kami irimbo balik ni boleh. Ah, primul apa? Ini train dene. Irimbo balik ni boleh kita cari pon. Chidik taka. Ini train gugurkan atau turun boleh, anggini bintang single beriung. Okey, ada hari cia atau variety sempurna. Okey, train gugurkan atau boleh kita. Ini train gugur tahu turun. Nuku, sabda anggini marono. Cicit taka. Very good. Okay. Orang lain ramai nak ukur, malam ramai. Yang sinema kita ni kita chance sorupan deh. Kita tiriman je ceri ni. Ini yang tanah cium apa? Ini urusan je. Nama kita berapa cerita? Berapa cerita? Berapa sahre? Entah ni mana. Apa ni urusan beri? Nama kita train ni sabda engine, anggana ada itu sambung lembaga. Nama kita pregerti itu korang sahre lekam. Adalah itu pregerti jiwan, jiwa jalan kita sabda kita. Jiwa jalan kita. Orang mimikri yang tu beri anggani anak. Pregerti jiwa jalan kita sabda kita. Ani urusan tu beri mimikri kita date tu melekari mana? Ada apa? Pati puchai, rima pasu, maili, otakam maili, mana kile? Oh. Adukar itu ialah. Adukar nama lepurnya itu ni kena. Kita undi kena. Apa ibu orang? Nana ada tak undi kena mana? Perinda. Dani. Perinda. Perinda. Lagi perakna perinda. Yudu perinda. Adeh. Ha. Nenek ambar ni sahre. Adalah. Okay, perinda ni semua. Adalah. Aduk variety. Variety. Tanji. Perih mula beri. Nana ada kuno? Orang perinda.
എന്താണത്? പരിന്തിരത്തിന് ഒരു ചെറിയ ഗുഹയിലൂടെ കടത്തിവിടാം. സാർ ഉണ്ടാക്കാം, ഞാനല്ലേ പറയണത്. വ്യത്യാസം ഉണ്ടാവും, ഗുഹയ്ക്കകത്തോട്ട് വിട്ടാൽ വ്യത്യാസം ഉണ്ടാവും. ഈ ശബ്ദവും ചിറകടിയും ഒച്ചപ്പാടും ബഹളവും ലേഖലയും തല്ലിപ്പൊളിയും കാണിക്കാന്നേ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ പരുന്ത് തന്നെ ഒരു ചെറിയ ഗുഹയിലൂടെ ഞാൻ കടത്തിവിടുകയാണ്. അല്ല, ഈ ഗുഹ ചെറുതായി പോയി, പരിന്തിരി പറക്കാനുള്ള വിസ്തീർണ്ണമില്ല. ചെറുകടി ഒരു കാര്യം ഞാൻ പറഞ്ഞു, എന്റെ സിനിമയ്ക്ക് വെറുതെ ടെൻഷൻ ഉണ്ടാക്കരുത്. കാരണം പുതിയ പടം പ്രൊഡ്യൂസർ ഡയറക്ടർ ആണ് ഞാൻ, അതുകൊണ്ട് എന്നെ ബുദ്ധിമുട്ടിക്കരുത്. കാരണം നിന്റെ വെറൈറ്റി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സിനിമ എന്ന് പറയുന്നത് എനിക്കറിയാമല്ലോ, സിനിമയിൽ നമ്മുടെ സിനിമ നടന്മാരുണ്ടല്ലോ, സിനിമാ താരങ്ങളിൽ ശബ്ദങ്ങൾ എനിക്ക് തനിക്ക് എന്തെങ്കിലും കഴിവുണ്ട്. സാറിന്റെ ടേസ്റ്റ് എനിക്ക് മനസ്സിലായി. സാറിന് എഞ്ചിന്റെ പരിപാടി ഒന്നും, അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതി ചാനൽ പരിപാടി ഇഷ്ടപ്പെടില്ല. സാറിന്റെ ടേസ്റ്റ് എനിക്ക് മനസ്സിലായി. സിനിമാ താരങ്ങൾ, സിനിമ ഞാൻ സ്വപ്നം കണ്ടു നിൽക്കുന്ന ഒരാളാണ്. എനിക്കതുകൊണ്ട് സിനിമാ ലോകവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെ സംഭവങ്ങൾ ഏത് സാർ വേണം? ഇനി വേണം സാർ ഒന്നും പറയണം. സാർ പറഞ്ഞാലും മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് എന്നാ പറയുള്ളൂ, അതൊക്കെ കേൾക്കണ്ട. എന്റെ മനസ്സ് മനസ്സിലാക്കി തന്നെ. ഓക്കെ, ഞാനൊരു വെറൈറ്റി എടുക്കാം. ഒരു ഉഗ്രനടൻ, ശ്രീ കെ പി ഉമ്മർ. കെ പി ഉമ്മർ, എടാ നിനക്ക് നാണവില്ലേ? എടാ ഇപ്പോഴത്തെ തന്നെ പോലെ ചെറുപ്പക്കാരെന്നൊക്കെ പറഞ്ഞാൽ വെറൈറ്റി വേണം. അത് പൃഥ്വിരാജ്, ദിലീപ്, അങ്ങനെയുള്ള നമ്മുടെ കുഞ്ചാക്ക പോകും, ഇങ്ങനെയുള്ള വെറൈറ്റി ചെറുപ്പക്കാരുടെ. ഞാൻ ഉദ്ദേശിച്ച സാറിന്റെ കാലഘട്ടത്തിലുള്ള മറ്റേ സംഭവം. അല്ല, നടന്റെ എന്റെ കാലഘട്ടം അല്ല, പുള്ളിക്കാരൻ അടിപൊളിയാണല്ലോ. മറ്റേ ബാലസംഘ ബാക്കി ഇവിടെ ശോഭ പന്നില്ല വിളിച്ചിട്ട്. ഞാൻ പിന്നെ എന്തേനാണ് ശോഭ? ഒരു കാര്യം ഞാൻ പറഞ്ഞു, എന്റെ സിനിമയ്ക്കകത്ത് വെറൈറ്റി വേണം. നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്താണ് നിന്റെ വേറെ ഉള്ളത്? നിന്റെ ഒരു കാര്യം ചേട്ടാ, എല്ലാം മറന്നേക്ക്, എല്ലാം വിട്ടേക്ക്. നത്തിങ് ഓഫീസ് അബൗട്ട് ഇറ്റ്. ഓക്കെ, താങ്ക് യു. അടുത്തായിട്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അടുത്തായിട്ട് ഒരു ഉഗ്രൻ വെറൈറ്റി അവതരിപ്പിക്കാണ്. ഈ കെ പി ഉമ്മർ തന്നെ ഒരു ഇരുമ്പ് പ്രായത്തിന്റെ മുകളിൽ കൂടെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും നോക്കാം. എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഈ വക പ്രാന്തമാരല്ല, വേറെ ആരും അങ്ങോട്ട് കയറി വരാനായിട്ട്. എനിക്കൊരു അസിസ്റ്റന്റ് ആയിരുന്നു, എനിക്ക് ഇവനെ അവിടെ പോയി കിടക്കണ ഒരു മനസ്സിലായി. മനസ്സിലായി സാർ, മനസ്സിലായി. എനിക്ക് ഒരുപാട് വെറൈറ്റി കാണിച്ച് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഉഗ്ര സാധനം എന്റെ അടുത്തുണ്ടായിരുന്നു സാർ, പുകലിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മറന്നു, ഞാൻ ആദ്യം കാണിക്കേണ്ടതായിരുന്നത്. സംഭവം ഉണ്ടായിരുന്നു, ഞാൻ അത് എടുക്കാൻ മറന്നു. ദൈവമേ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദര സഹോദരി, ഞാൻ കുറെ സാധനം എടുത്ത്, പക്ഷെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അടുത്ത വെറൈറ്റി ഞാൻ അവതരിപ്പിക്കുകയാണ്. ഈ കെ പി ഉമ്മർ തന്നെ ഒരു ഗുഹയിലൂടെ കടത്തിവിട്ട്. ഇവിടെ ഈ ഗുഹയ്ക്കത്തോട് പരുന്നു, ഈ കെ പി മുറല്ല ചെയ്യാൻ പറ്റി, വേറെ വെറൈറ്റി ചെയ്യാൻ പറ്റിയ ആൾക്കാരൊന്നും സിനിമയിൽ അഭിനയിക്കാൻ വന്നിട്ടില്ല ഇവിടെ. സാറേ, സാർ വിഷമിക്കണ്ട, സാറിന്റെ ടെൻഷൻ എനിക്ക് മനസ്സിലായി. സാറിന്റെ ടെൻഷൻ ഒക്കെ മാറ്റാനായിട്ട് വെറൈറ്റി മനുഷ്യൻ വരുന്നുണ്ട്. വെറൈറ്റി വന്നിട്ടുണ്ട്. അതെ, ഇവിടെ അങ്ങനെ വെറൈറ്റി ഉള്ള ആൾക്കാരാണ് എനിക്ക് ആവശ്യം. അങ്ങനെയുള്ള ആൾക്കാരുടെ സിനിമ ഞാൻ ചാൻസ് കൊടുത്തിരിക്കും. ഞാൻ കേറി ചെല്ലടാ, എടാ നിനക്ക് അവസരം വേണമെങ്കിൽ കേറി ചെല്ലേ. സിനിമ അവിടെ നിന്ന് പോതേ ഓടി ചെല്ലടാ. ആഹാ, ഉള്ളവല്ലാണ് സാർ. സാർ നമസ്കാരം. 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 ആരാണ്? ഞാനൊരു വെറൈറ്റി ഗാനങ്ങളൊക്കെ ആലപിക്കുന്ന ഒരു വ്യക്തിയാണ്. ശബ്ദാനുകരണം എനിക്ക് ഇഷ്ടമാണ്, ഞാൻ അവർക്ക് ചാൻസ് കൊടുത്തിരുന്നു. പിന്നെ ഒരു കാര്യം സാർ, എനിക്ക് ചാൻസ് തരണം. ചാൻസ് തരാം, വെറൈറ്റി തീർച്ചയായിട്ടും. ഞാൻ ചെയ്യുന്നത് സാർ, നമ്മുടെ ദലീമയും ജാനകിയമ്മയും തമ്മിലുള്ള ശബ്ദത്തിന്റെ വ്യത്യാസം ഞാൻ കേൾപ്പിക്കാം. ദിലീമയും ജാനകിയും കൂടെ പാടുന്ന പാട്ടിന്റെ ശബ്ദത്തിന്റെ വ്യത്യാസം, അത് നല്ലൊരു വ്യത്യാസമാണ്. ഓക്കേ, താൻ ചെയ്തോളൂ. ആദ്യം ഏതാണ്? ആദ്യം ഞാൻ ജാനകിയമ്മയുടെ ഗാനം ആലപിക്കും. ജാനകിയുടെ ഗാനം. ഓക്കേ, ചെയ്തു പഠിക്കൂ. മലരേ
ആയിരുന്നു, വളരെ മനോഹരം. തീർച്ചയായിട്ടും വെറൈറ്റി ചെയ്തോളൂ. ഇനിയിപ്പോ ഞാൻ ദലീമയുടെ ശബ്ദത്തിന്റെ വ്യത്യാസം, ദലീമയുടെ ശബ്ദത്തിന്റെ വ്യത്യാസം ഓക്കെ ചെയ്യൂ. നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എന്നെ അഭയമല്ലേ. പുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. വളരെ മനോഹരമായിരുന്നു. എന്തായാലും ഞാൻ ഒരു സെക്കൻഡ് നേരത്തെ എല്ലാം ഞാൻ മറന്നുപോയി. പിന്നെ വളരെ മനോഹരമായിരുന്നു. ഇനി എന്താണ് താൻ ചെയ്യുന്നത്? ഉലകാനന്ദൻ. ഉലകാനന്ദന? അതെ സർ. അതായത് നമ്മുടെ തമിഴ് സിനിമയിൽ വാളമരിക്കും പാടിയാണ്. ഓ, അത് ശരി. അതെ, വാളമരിക്കുന്ന പാട്ട് വളരെ മനോഹരമായ ഒരു പാട്ടാണ്. നല്ല പാട്ടാണ്, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടാണ്. അത് ഞാൻ പാടാം, കേട്ടെ. அந்த வாளம் நிற்கும் வளங்கம் நிற்கும் கல்யாணம், அந்த சன்னாசொனி கூட்டம் எல்லாம் முகூலம், அந்த நடுக்கடலில் நடக்குதையா திருமணம், அந்த அக்கரத்தோடி யாளுக்கு எல்லாம் பிரமாளம். നടത്തിയിരിക്കണം. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യമായിട്ട് എനിക്ക് ഊട്ടിയിൽ പോകണം, മമ്മൂട്ടിയുടെ പടം എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങൾ താൻ കറക്റ്റ് ആയിട്ട് ചെയ്തിടണം. ഓക്കെ, അതുകൊണ്ട് താൻ ഈ കീടം പിടിച്ചോളൂ. ചെങ്കോല ഇതാ പിടിച്ചോളൂ. ഓക്കെ, താങ്ക് യു സർ. ബാക്കിയുള്ള കാര്യങ്ങൾ താൻ കറക്റ്റ് ആയിട്ട് എടാ, ഇനി സിനിമയിൽ അവനെ കേറ്റണമെന്നെല്ലാം കേറി പാടാ. സാറേ, ആ സാറിന് പറ്റിയ ഒരു നായകൻ വരുന്നുണ്ട് സാറേ, അവനെ കേറ്റി വിട്. എടാ മക്കളെ ഓടിച്ചല്ലടാ. നമസ്കാരം ഉണ്ട് കുഞ്ഞെ. നമസ്കാരം. എന്താ പേര്? സുരേഷ്. സുരേഷ് പി എസ്. സുരേഷ് പി എസ്. പി എസ് സുരേഷ്. പി എസ് സുരേഷ്. സുരേഷ് പി എസ്. സുരേഷ് പി എസ്. പി എസ് സുരേഷ്. ഈ പി എസ് ആണോ സുരേഷ് ആണോ ആദ്യം? സുരേഷ് പി എസ്. പി എസ്. സുരേഷ്. സുരേഷ് പി എസ്. റൗണ്ട് എടുത്ത് സുരേഷ് പി എസ്. സുരേഷ് പി എസ്. ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്? സിനിമയിൽ അഭിനയിക്കാൻ വന്നു. എടാ, സിനിമയിൽ അഭിനയിക്കാൻ നിനക്ക് എന്തെങ്കിലും മുൻകാല പിടിക്കുകയും അറ്റ്ലീസ്റ്റ് ഡയലോഗ് തെറ്റിക്കാതെ പറയാനുള്ള കഴിവുണ്ടോ? സാർ എനിക്ക് ഡയലോഗ് തന്നു നോക്ക്, ഞാൻ നല്ല സൂപ്പർ ആയിട്ട് പ്രസന്റ് ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് നാക്കൊടക്കുന്ന ഡയലോഗുകൾ നിനക്ക് പറഞ്ഞു തരാം. നീ അത് നാക്കൊടക്കാതെ പറഞ്ഞാൽ എന്റെ സിനിമയിൽ അഭിനയിക്കാൻ നിനക്ക് അവസരം തരും. എങ്ങനെ? ഞാൻ ഒന്ന് രണ്ട് നാക്കൊടക്കുന്ന ഡയലോഗുകൾ നിനക്ക് പറഞ്ഞു തരും. നീ അത് നാക്കൊടക്കാതെ പറയുകയാണെങ്കിൽ എന്റെ സിനിമയിൽ അഭിനയിക്കാൻ നിനക്ക് അവസരം. സാർ ഒന്ന് രണ്ട് നാക്കൊടക്കുന്ന ഡയലോഗ് എന്നോട് പറഞ്ഞു തരും, ഞാൻ നാക്കൊടക്കാതെ പറഞ്ഞ സാറിന്റെ സിനിമയിൽ എനിക്ക് അവസരമായി. ഓക്കേ സാർ പറയൂ. ആദ്യത്തെ ഡയലോഗ് ശ്രദ്ധിച്ച് കേൾക്കണം. പിടിച്ചോ. കലകള വിളകും ഒരു അരുവിയിൽ, അലകളിൽ ഒരു കുളിയിൽ ഒരു പുളകം. കുഴപ്പമില്ല, നല്ല സാധന. ഇതാര് പറയും? നാക്കൊടക്കാതെ പറഞ്ഞാൽ അഭിനയിക്കാം. കൊടക്കാതെ പറഞ്ഞാൽ അഭിനയിക്കാം. ഇല്ല, അഭിനയിക്കാൻ പറ്റത്തില്ല. അഭിനയിക്കാൻ പറ്റത്തില്ല. സാർ ഒന്നുകൂടെ പറ, സാറിന്റെ കൂടെ ഞാൻ പറയാം. സാറ് പറ, സാറിന്റെ കൂടെ ഞാൻ പറയാം. ശരി, കൂടെ പറയണം. ഓക്കെ, കലകള വിളകും ഒരു അരുവിയിൽ അലകളിൽ പുളകം. സിനിമയിൽ എനിക്ക് അവസരം തരും. പുളകം പറഞ്ഞില്ലേ? സാർ ഒന്നുകൂടെ പറ, സാറിന്റെ കൂടെ ഞാൻ പറയാം. ഇനിയും എന്താണോ ഇത് പറയുന്നത്? എന്റെ സാർ ആദ്യമായിട്ട് അഭിനയിക്കാൻ വരുന്ന ഈ ഡയലോഗ് ഒക്കെയാണ് തരുന്നത്. എളുപ്പമുണ്ടെങ്കിൽ ആ ഡയലോഗ് താ. നിസ്സാര ഡയലോഗ് താ. അങ്ങനെയാണ് നിസ്സാരമായ ഒരു സാധനം. നിസ്സാര ഡയലോഗ് താ. പത്തനാപുരത്ത് 10 പച്ച തത്ത ചത്തു കുത്തിയിരുന്നു. എപ്പം?
എപ്പോഴായിരുന്നു സാറേ? എന്ത് ഈ പത്ത് പത്തത്തത്ത് ഒത്ത് കുത്തിന്ന്? പത്ത് പത്തത്തത്ത് എന്നാ പറഞ്ഞേ? എടാ പത്തനാപുരത്ത് പത്ത് പച്ചത്തത്ത് ചത്ത് കുത്തിയിരുന്നു. എന്റെ സാറേ ഇതൊക്കെ എങ്ങനെ പറയാനാ? പത്തനാപുരത്ത് പത്ത് പത്തത്തത്ത് ഒത്ത് കുത്തിന്നെ കുറിച്ച് പറയാൻ പറ്റുമോ? എളുപ്പം ഉണ്ടെങ്കിൽ ആ ഡയലോഗ് നിസ്സാര ഡയലോഗ ചെറിയ ഡയലോഗാ. ഇത് പറഞ്ഞ സാറ് സിനിമയിലെ വിളിക്കാൻ അവസരം തരുമല്ലോ. ഇത് പറഞ്ഞ നിന്നെ ഞാൻ എന്റെ സിനിമയിലെ നായകനാക്കും. ഓക്കെ ആണല്ലോ. ഇന്നാ പിടിച്ചോ ആന അല്ലല്ലോട് അല്ലേ? കട്ട് ചെയ്ത് പറഞ്ഞാലോ? എടാ കട്ട് ചെയ്ത് പറയാം, എങ്ങനെങ്കിലും സിനിമയല്ലേ, പിന്നീട് ഡബ് ചെയ്യാലോ, അഭിനയിക്കാൻ അവസരം തരണം. ആന ഓക്കെ അല്ലേ? ഓക്കെ അലറലോട് അവിടെ വരെ കറക്റ്റ്. ഓക്കെ അല്ലേ? ഒരു ചെറിയ സാധനം കൂടെ. അഭിനയിക്കാൻ അവസരം തരണം, അഭിനയിക്കാൻ അവസരം തരണം. അല്ലല്ല സാറേ, ആന കരച്ചിലോട് കരച്ചിന്ന് പറഞ്ഞാ പോരെ സാറേ? ഇത് ചെണ്ടമേളത്തിന് പ്രാധാന്യമുള്ള ഒരു സിനിമ. നമ്മുടെ പല്ലാവൂർ ദേവനാരായണ പോലെ നേരത്തെ പറയണ്ടേ? നിനക്ക് ചെണ്ടമേളത്തെ കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ അഭിനയിക്കാൻ അവസരം തരാം. ചെണ്ടമേളത്തെ കുറിച്ച് ഏത് ചെണ്ടമേളമാണ് സാർ? നിനക്ക് ശിങ്കാരി മേളത്തെ കുറിച്ച് എന്തെങ്കിലും അറിയാം? എന്റെ സാറെ, ശിങ്കാരി മേളം എന്ന് പറഞ്ഞ് ഏത് കൊച്ചുകുട്ടിക്ക് നിസ്സാരമായിട്ട് 50 പ്രാവശ്യം എഴുതി കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റാവുന്ന താളമാണ് ശിങ്കാരി മേളത്തിന്റെ താളം. ശിങ്കാരി മേളം എഴുതി പഠിക്കും? ശിങ്കാരി മേളം എങ്ങനെയാണ് എഴുതി പഠിക്കുന്നത്? ശിങ്കാരി മേളത്തിന്റെ താളം എന്നതാ? എന്താ നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മലും ദേ? നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മലും ദേ, ഇത് താളത്തിൽ പറഞ്ഞാൽ ശിങ്കാരി മേളമായി. എടാ ഈ ജിമിക്കും കമ്മലും എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശിങ്കാരി മേളം ആകാനാ? സാറിന് കേക്കണോ? ദേ കേട്ടോ. ജിമിക്കും കമ്മലും നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മലും ദേ, ആ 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 ജിമിക്കും കമ്മലും നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മലും ദേ. അപ്പൊ ശിങ്കാരി മേള എളുപ്പത്തിൽ പഠിക്കാൻ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മലും ദേ. എന്റെ അമ്മയുടെ ജിമിക്കും കമ്മലും അല്ല, പിന്നെ നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മലും ദേ.